ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് ഐസ്ലൻഡിലെ ഗോൾഡൻ സർക്കിളിലെ വൺ ഓഫ് ദ ബ്യൂട്ടിഫുൾ വാട്ടർഫോളിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേര് സെല്ലിയലാൻഡ്സ് വാട്ടർഫോൾസ് എന്നാണ്. ഐസ്ലൻഡിൽ തന്നെ ഏറ്റവും സീനിക് ആയിട്ടുള്ള വാട്ടർഫോളാണിത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് പോകുമ്പോൾ കാണാം. പിന്നെ ഇന്ന് ക്ലൈമറ്റ് ഒക്കെ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്, സണ്ണി ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് പോയി നോക്കാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സൈഡിൽ കൂടെ ഇതിന് ബാക്കിലേക്ക് ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ കിട്ടും. അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പോയി കണ്ട് ഫോട്ടോ എടുത്ത് വരില്ലേ ചെയ്യുക. ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ. ബാക്കിൽ പോയി വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് നിന്നുള്ള വ്യൂ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അങ്ങോട്ട് പോവാം. എന്തായാലും ഐസ്ലൻഡിലെ നമ്മൾ ഇത്രയും നാൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം ഇതാണ്. പിന്നെ ഇത് ഈസിലി ആക്സസബിൾ ആണ്. ഗോൾഡൻ സർക്കിൾ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ വെള്ളച്ചാട്ടം. അപ്പോൾ അധികം പ്രയാസപ്പെടാതെ തന്നെ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. 200 അടി ഉയരത്തിൽ നിന്നാണ് ഇത് വീഴുന്നത് വെള്ളം. പിന്നെ ഇത് എവിടുന്ന തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2010 ഐസ്ലൻഡിൽ ഇറപ്റ്റ് ചെയ്തൊരു ഫേമസ് വോൾക്കാനോ ഉണ്ട്. E11 എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിന് താഴെയുള്ള ഗ്ലേസിയേഴ്സിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ല ഈ ഒരു സ്ഥലം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണിത്. നമുക്ക് എന്തായാലും അകത്തേട്ട് പോയി നോക്കാം. ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. വെള്ളച്ചാട്ടം പുറത്താണ്. അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അകത്ത് നിന്നിട്ട് പുറത്തേക്ക് നോക്കുന്ന ഒരു വ്യൂ യുണീക്കാണ്. പിന്നെ ഇവിടെ നന്നായിട്ട് നനയുന്നുണ്ട്, പക്ഷെ അതൊന്നൊരു പ്രശ്നമല്ല. ഈ ഒരു വ്യൂ വേർത്താണ്. സെല്ലിയലാൻഡ് വാട്ടർഫോൾസ് കാണാൻ വരുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ വെള്ളച്ചാട്ടം എന്ന് വെച്ച് തിരിച്ചു പോകരുത്. ഇവിടുന്ന് ഒരു ലെഫ്റ്റ് എടുത്തൊരു 200 മീറ്റേഴ്സ് നടന്നു കഴിഞ്ഞാൽ ഒരു ഹിഡൻ അടിപൊളി വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. നമുക്കത് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കേവിനകത്തേക്കടെ വേണം പോകാനായിട്ട്. അപ്പോൾ അതൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അത് മിസ് ചെയ്യരുത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അധികം ആർക്കും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. പിന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അത് അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവിടെ വന്ന് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും. കാരണം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് എണീക്കാൻ പറ്റും. അടിപൊളിയായിരിക്കത്തില്ലേ? അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റേ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് പോകാം. സെല്ലിയലാൻഡ്സ് ഫോൾസ് കണ്ടു കഴിഞ്ഞ് നമ്മൾ ഐസ്ലൻഡിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. ദിൽവാലെ മൂവി കണ്ടവർക്ക് അറിയായിരിക്കും. ഗർവ സോങ്ങിൽ ഷാറുഖ് ഖാനും കജോളും ഒരു എയർക്രാഫ്റ്റിന് ചുറ്റും കറങ്ങി നടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോണത്. 1970s US നേവിയുടെ ഒരു എയർക്രാഫ്റ്റ് ആയിരുന്നു അത്. അതിവിടെ ഫ്യൂവൽ തീർന്നു പോയി തകർന്നു വീണതാണ്. 40 വർഷമായിട്ട് അതിവിടെ കിടക്കുന്നുണ്ട്. അതെടുത്ത് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നശിപ്പിച്ചിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാവരും അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവും. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ എയർക്രാഫ്റ്റിന് അടുത്താൽ നമുക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി, അപ്പോൾ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ട് അത് കാരണം ഈ എയർക്രാഫ്റ്റ് കൂടുതൽ പെട്ടെന്ന് നശിച്ചു പോവാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ ഒരു 6 കിലോമീറ്റർ ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 6 കിലോമീറ്റർ നമ്മളിത് നടന്നു പോകണം. ഈ നടന്നു പോകണ വഴി എന്ന് പറഞ്ഞാൽ ചുറ്റും വേറെ ഒന്നുമില്ല. നമ്മൾ നമ്മളെ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നുണ്ടോ എന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണിത്. ചുറ്റും ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ കറുത്തൊരു മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നടന്ന് അവിടെ ചെന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ 6 കിലോമീറ്റർ നടന്ന് വലഞ്ഞ് ഞങ്ങളിത് അവസാനം പ്ലെയിനിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരു ഊഹം വെച്ചായിരുന്നു നടന്നത്, അല്ലാതെ അവിടെ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല ഇതാണ് സ്ഥലം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാരെ കണ്ടു, ഇങ്ങോട്ടായിരിക്കും എന്ന് വിചാരിച്ച് പുറകെ നടന്നു പോരുവാണ് ചെയ്തത്. അപ്പോൾ ഒരു ബീച്ചിൻ്റെ സൈഡിലാണ് ഈ പ്ലെയിൻ ഇങ്ങനെ ക്രാഷ് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ സീ ആണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഈ നടക്കുന്നത് ഇന്നിപ്പോൾ നല്ല വെയിലുള്ള ദിവസമാണ്. വെയിലും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളവും അതുപോലെ കുറച്ച് ബിസ്ക്കറ്റും പഴമൊക്കെ എടുത്തിട്ടാണ് നടന്നത്. എന്തായാലും എന്താ പറയുക, നല്ല ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ വ്യൂ ഒരു നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. നമുക്കെന്തായാലും അടുത്ത് പോയി നോക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ എയർക്രാഫ്റ്റിന് അടുത്തെത്തി. നമ്മുടെ ഫ്രണ്ടിലൊരു 4 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെട്ടിച്ച് വേഗം വന്നിരുന്നെങ്കിൽ നമുക്ക് തന്നെ വേറെ ആരും ഇല്ലാതെ ഫോട്ടോ എടുക്കാൻ പറ്റിയേനെ. പക്ഷേ ഇപ്പോൾ അവരവിടെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അധികം ആൾക്കാരൊന്നും ഇല്ല. എന്നാൽ പുറകെ കുറേ പേര് വരുന്നുണ്ട്. അവർ വരുന്നതിന് മുമ്പ് എല്ലാം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഈ ഒരു എയർക്രാഫ്റ്റ് US നേവിയുടെ ആയിരുന്നു. 40 വർഷം മുമ്പ് തകർന്ന് വീണതാണ്. ഇതിലുള്ള ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല, എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെന്താ, ഇത് ഇപ്പോൾ ഒരു ഫ്രെയിം മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ ഡീക്കേ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതിന് മേളിൽ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. ഇപ്പോൾ ഫുൾ തുരുമ്പിച്ചെടുക്കുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ അതിനോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് അകത്ത് കയറി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്ന്. ഇപ്പം ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ഒരു പ്ലെയിനിൻ്റെ ഒരു ഭാഗങ്ങളും ബാക്കിയില്ല, എല്ലാം നശിച്ചു പോയേക്കുവാണ്. പൊടിഞ്ഞു കിടക്കുന്നുണ്ട് എല്ലാം നശിച്ചു കിടക്കുന്നത് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ കാലക്രമേണ മുഴുവനായിട്ടും ഇത് പൊടിഞ്ഞു പോകും. കുറച്ച് കാലം മുമ്പത്തെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭാഗങ്ങൾ ബാക്കിയുണ്ട്, കുറച്ചുകൂടെ പാർട്സ് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലം കഴിയുമ്പോൾ മുഴുവനായിട്ടും ഇത് ആ ഒരു സ്ട്രക്ചർ ഫുള്ളായിട്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി ഡേ ആണ് ഇന്ന്. നല്ല ബ്ലൂ സ്കൈ സണ്ണി ഡേ ആണ് ഇന്ന്. ഞങ്ങളുടെ ഐസ്ലൻഡിലെ ലാസ്റ്റ് ഡേ ആണ്. നാളെ രാവിലെ തിരിച്ചു പോകണം. അപ്പോൾ ഇനി 3-4 സ്ഥലം കൂടെ കാണാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത ദിവസം ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു, ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.